കേരളത്തിൽ അനധികൃത ഇടപാടുകൾ നടക്കുന്നു. സർ, എന്ത് അനധികൃത ഇടപാടുകൾ? ബി ജെ പിക്ക് ആ അനധികൃത ഇടപാടുകൾക്കെതിരെ കേരളത്തിൽ ഒരു സമരം നടത്താനുള്ള ധൈര്യമുണ്ടോ? തന്റേടമുണ്ടോ? താങ്കളെ വെല്ലുവിളി ചോദിക്കുകയാണ്. അല്ല, കൃത്യമായിട്ടുണ്ട്. ഇടത് അല്ല, ഏത് വിഷയത്തിലാണ് ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരുന്നിട്ടുള്ളത്? ഈ സർക്കാരിന്റെ എല്ലാ നെറുകേടുകൾക്കെതിരെയും കൃത്യമായി സമരം ചെയ്ത പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഈ സ്വർണ്ണക്കടത്തുകൾക്കെതിരെ അതിശക്തമായി കേരളത്തിൽ പ്രതികരിച്ചതാരാണ്? ശബരിമലയിലെ വിഷയം ഇന്ന് നാളിതുവരെ ശബരിമല വിഷയമുണ്ടായപ്പോൾ ഒരു കാരണവശാലും ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കണമെന്ന് സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത് കേരളത്തിന്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രനാണ്. മറ്റാർക്കാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്? നിങ്ങളുടെ വി ഡി സതീശൻ സ്വർണ്ണക്കടത്തിനെ പറ്റിയൊക്കെ വാദോരാതെ സംസാരിച്ചല്ലോ, എവിടെയെങ്കിലും സഭയിൽ ചർച്ച ചെയ്തോ? വി ഡി സതീശൻ ഇല്ലല്ലോ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എ ഡി ജി പി കയറി ആരോപണം വന്നപ്പോൾ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അതിശക്തമായി എടുത്തത് ഭാരതീയ ജനതാ പാർട്ടിയാണല്ലോ. കാരണം കേരളത്തിൽ അഴിമതി നടത്തുന്നതിലും ഒത്തുതീർപ്പ് ചെയ്യുന്നതും എപ്പോഴും മുഖാമുഖവും പരസ്പരം ഒത്തുതീർക്കുന്നതും യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. ബി ജെ പി നഖശിഖാന്തം എതിർക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ സർക്കാരും മുഖ്യമന്ത്രിയും നടത്തുന്ന അഴിമതികൾ ഒന്നൊന്നായി പുറത്തേക്ക് വരുന്നത്. കരുവന്നൂർ ബാങ്കില്, കണ്ടല ബാങ്കില്, ഇവിടെയെല്ലാം ഇ ഡി അന്വേഷണം നടക്കുന്നത് എന്തുകൊണ്ടാണ്? കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ ഉള്ളത് കൊണ്ടാണ് ഏജൻസികൾക്ക് കേരളത്തിലെത്തി അന്വേഷിക്കാൻ കഴിഞ്ഞത്. യു പി എ സർക്കാരിൻ്റെ കാലത്തിൽ എത്രയെല്ലാം അഴിമതി കഥകൾ ഉണ്ടായിരുന്നു നിങ്ങൾക്കെതിരായി. പക്ഷേ ഏതെങ്കിലും ഒരു അന്വേഷണത്തിൽ ഒരു തുമ്പും യു പി എ സർക്കാരിൻ്റെ കാലത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിയിട്ടില്ല. എന്തിന് സോളാർ സമരം നടക്കുമ്പോൾ ഇപ്പുറത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തോമസ് ഐസക്കും ഒരുമിച്ചിരുന്ന് ഒത്തുതീർപ്പ് നടത്തിയവരാണ് നിങ്ങൾ. അതുകൊണ്ട് ആ പടി ഞങ്ങളുടെ അടുത്ത് വേണ്ട. ഞങ്ങൾ ഒരിടത്ത് പോലും ഒത്തുതീർപ്പില്ലാതെ തന്നെയാണ് നിങ്ങൾക്കെതിരെ സമരങ്ങൾ നയിച്ചിട്ടുള്ളത്.